ബ്യൂട്ടിഫുൾ കാനഡയുടെ വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വെൽക്കം. ഗുഡ് മോർണിംഗ് ലെക്സി. Can you let her out please? Let's see the snow. It's okay. It's okay. Let her out. Open the door fast. Oh, I know it's deep. Where's Lexi? She's gone. Oh, നിറഞ്ഞു കവിഞ്ഞല്ലോ. She's happy. See? You know what? Yesterday Lexi ഉണ്ടല്ലോ ഇന്നലെ അവിടെ ഒരു എല്ലെന്തോ ഒരു എടുത്തിട്ട് ബീഫിന്റെ ബോണുണ്ടായിരുന്നു, അത് കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് തിരഞ്ഞെടുക്കുകയാണേ, അത് കാണുന്നുമില്ല പാവം. Okay. Close the door. ഗുഡ് മോർണിംഗ്. ഞാനുണ്ടല്ലോ ഇന്നലെ ഇവിടെ ഭയങ്കര സ്നോ സ്റ്റോം ആയിരുന്നു കേട്ടോ. എനിക്കൊന്ന് 30 സെൻറ്റിമീറ്റർ എന്തോ സ്നോ ആയിരുന്നു. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കുറേ പേരൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെയുള്ള ഈ ഏരിയയിലുള്ള സ്നോൻ്റെ ഒരു ലെവൽ കാണിച്ചു തരാം. കുറേയൊക്കെ ഇവരെ റിമൂവ് ചെയ്തിട്ടുണ്ടാവും ഈ സമയത്ത്, കാരണം ഇപ്പോൾ ഏകദേശം 10:30-11 മണിയൊക്കെ ആയില്ല. ഞാൻ ഇന്നിപ്പം സ്കൂളൊക്കെ ഏടനൊക്കെ ക്യാൻസൽ ചെയ്ത് കാരണം ഞാൻ പതുക്കെ എഴുന്നേറ്റ് വന്നുള്ളൂ. അപ്പോൾ നോക്കാം കേട്ടോ. വാവ്, സ്വർഗമാണ് ഇത്. കണ്ടോ, ഞങ്ങളുടെ കാറൊക്കെ ഇരിക്കുന്നത് കണ്ടോ, മൂടിയിട്ട്. ഇവിടെയൊക്കെ സ്നോ റിമൂവ് ചെയ്താണ് ശ്യാം രാവിലെ. അവിടേക്കൊക്കെ എല്ലാവരും കൂട്ടി ഇട്ടിട്ടുണ്ട്. വീടിൻ്റെയൊക്കെ മുകളിൽ കണ്ടോ, ഇന്നലെ ഭയങ്കര സ്നോ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ ഏറ്റവും വലിയ സ്റ്റോമാണ് ഇന്ന് വന്നത്. എൻ്റെ ഒരു മിൻറ്റിൻ്റെ പ്ലാന്റിൻ്റെ ചെടിയാണ് ഈ കിടക്കുന്നത്. ഇത് കണ്ടോ, എത്ര ഉയരത്ത് കൂട്ടിയിട്ടിരിക്കുന്നത്, നല്ല ഹെവി ആയിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. എല്ലാവരുടെയും കാറും അപ്പുറത്തുനിന്ന് അതാ കുറേ പേരൊക്കെ റിമൂവ് ചെയ്യുന്നു. ഇതിപ്പം ഈ വാട്ടർലൂ സൈഡിലാണ് ഇത്ര, മിക്കവാറും ടൊറൻറ്റോ സൈഡിൽ ഇതിലും കൂടുതൽ കാണും. അവിടെ കുറച്ചും കൂടെ സ്റ്റോപ്പ് ചെയ്യാതെ സ്നോ വന്നു എന്നാണ് ഞാൻ കേട്ടത്. ഗാർബേജ് ക്യാനൊക്കെ ആരോ എടുത്ത് വെക്കാത്തൊക്കെ മൂടിപ്പോയി. കണ്ടോ, ആളുകൾ വാക്ക് ചെയ്യുന്നുണ്ടോ. ഞങ്ങളുടെ നെയ്ബറിൻ്റെ ഡ്രൈവേ ആണിത്. നോക്കിക്കേ, അവർ ജോലിക്ക് പോകുന്നോ എന്താണ്, അപ്പോൾ അവർ മിക്കവാറും വന്നിട്ട് റിമൂവ് ചെയ്യുള്ളൂ. കണ്ടോ, റെയിൽസൊക്കെ കണ്ടതാ. ഇന്നലെ രാത്രി മുഴുവൻ നിന്ന്, എനിക്ക് തോന്നുന്നു ഒരു 2 മണി 3 മണി വരെ സ്നോ വീണിട്ട് ആണ് ഇരുന്നത് കണ്ടിന്യൂസ് ആയിട്ട്. ഇത് പിന്നെ ഒരു ഭയങ്കര ഇത് വെറ്റ് സ്നോ ഒന്നും അല്ല, അതുകൊണ്ട് കണ്ടോ റിമൂവ് ചെയ്യാനേ എളുപ്പമാണ് ഇങ്ങനെ ആയതുകൊണ്ട്. വീടിൻ്റെയൊക്കെ മുകളിൽ കണ്ടോ, ഞങ്ങളുടെ വീടിൻ്റെ ജസ്റ്റ് ബാക്ക് യാർഡിലുള്ള ഇതൊന്ന് കാണിച്ചു തരാവേ. ഇവിടെ രാവിലെ തന്നെ ടി വിയിലാ. ഇന്ന് സ്കൂളില്ലല്ലോ. സ്കൂളിൽ പോയില്ല? വൈ? വാട്ട്? You had pizza day today. Yeah, I know. And you lost it. Okay. Nice. So? You lost it? That's fine. Let's see ഇരിക്കുന്നുണ്ടോ. ഇതുണ്ടാതാ ഫുള്ള് ബാക്കിയാട് ഇങ്ങനെ പരന്നിരിക്കുന്നതുകൊണ്ട് ഏകദേശം കുറേ ഏരിയയിലോട്ട് കാണുകയും ചെയ്യാം. നിറഞ്ഞു പോയിട്ടോ. പക്ഷേ റിലേറ്റീവ്ലി കുറച്ച് സ്നോയേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഇയർ ഉണ്ടല്ലോ, ഈ ഡോറ് തുറക്കാൻ പറ്റില്ലായിരുന്നു, ഈ അകത്തോട്ട് സ്നോ വീഴുമായിരുന്നു. അത്രയും കുഴപ്പമില്ല. അവരുടെയൊക്കെ ബാക്ക് യാർഡിലുള്ള ഓരോ സാധനങ്ങളുടെയൊക്കെ മുകളിലേക്ക് കണ്ടില്ലേ, ടേബിൾ, സമ്മർ ടേബിൾ. ഇതാണ് കേട്ടോ തെർമോസ്റ്റാറ്റ് എന്ന് പറയും. ഇതാണ് വിൻ്ററിൽ നമ്മളുടെ ഹീറ്റും സമ്മറിൽ നമ്മുടെ കൂളിങ്ങും എല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത്. വീടിൻ്റെ ഉള്ളിൽ നമ്മൾ എപ്പോഴും ടെമ്പറേച്ചർ നമ്മൾ ഏതാണോ സെറ്റ് ചെയ്യുന്നത് അത് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ വെക്കും. അപ്പോൾ
നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഭയങ്കര തണുപ്പാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്കിത് കൂട്ടി വെക്കാം. ഇപ്പം 19.5 ആണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. 19.5 നിൽക്കുന്നു. ഹീറ്റിംഗ് ഓൺ ആണ്. പിന്നെ ഇതൊക്കെ നമ്മൾ സ്കെഡ്യൂൾ ചെയ്ത് ഇങ്ങനെ വെക്കാം. നമ്മളുടെ വെക്കേഷന് പോവുകയാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് ആക്കി വെക്കാം. പക്ഷെ നമ്മൾ ഫുള്ളി നമ്മളിത് ഓഫ് ആക്കിയിടില്ല കേട്ടോ. കാരണം വീട് ഭയങ്കരമായിട്ട് തണുത്തോ ഹീറ്റഡോ ഒക്കെ ആയി പോവും. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിൽ ഇത്ര ടെമ്പറേച്ചർ, എവേ ആണെങ്കിൽ ടെമ്പറേച്ചർ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. ഇതാണ് നമ്മളുടെ വീടിൻ്റെ ടെമ്പറേച്ചർ റെഗുലേറ്റർ, ടെമ്പറേച്ചർ കൺട്രോൾ എന്ന് പറയാം, തെർമോസ്റ്റാറ്റ്.